ഹോട്ടൻസർ ടി വിയുടെ ടോക്ക് ഓഫ് ദ ഡേയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോക്ക് ഓഫ് ദ ഡേയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ വീക്ക്നെസ്സിനെ കുറിച്ചാണ്. 36 വർഷക്കാലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമാ വ്യക്തിത്വമാണ് മമ്മൂട്ടി എന്ന മെഗാസ്റ്റാറിന്റെ. മമ്മൂട്ടി എന്ന മെഗാസ്റ്റാർ മലയാളികളുടെ പ്രിയങ്കരനാണ്. മമ്മൂട്ടിയുടെ അഗാധമായ പാണ്ഡിത്യം അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ വ്യക്തിത്വം സിനിമയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മറ്റു പല മേഖലകളിലും അഗാധമായ പാണ്ഡിത്യമുള്ള വ്യക്തിയാണ് മമ്മൂട്ടി. അദ്ദേഹത്തിന്റെ സ്വന്തം കാരവനിൽ ന്യൂസ് ചാനലുകൾ കാണുവാനുള്ള സാറ്റലൈറ്റ് സൗകര്യം വരെ അദ്ദേഹം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എന്താണ് മമ്മൂക്കയുടെ വീക്ക്നെസ് എന്ന് അറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടാവും. കാരണം നമ്മൾ മമ്മൂക്കയുടെ വീക്ക്നെസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. മമ്മൂക്കയുടെ വാഹന പ്രേമവും സഞ്ചാര പ്രേമവും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മമ്മൂക്ക വലിയ വാഹനപ്രേമിയും സഞ്ചാരപ്രേമിയും ഒക്കെയാണ്. ഈ അടുത്ത് കടലുകൾ താണ്ടി അദ്ദേഹത്തിന് ഒരു വാഹനമെത്തി. മാർക്കോ പോളോ എന്നാണ് ആ വാഹനത്തിന്റെ പേര്. വെനീസിലെ വ്യാപാരിയായിരുന്ന മാർക്കോ പോളോയെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആളാണ്. വർഷങ്ങൾക്ക് മുമ്പ് വ്യാപാര ആവശ്യങ്ങൾക്കായി കടൽ താണ്ടിയ സഞ്ചാരിയായ വ്യാപാരിയായിരുന്നു മാർക്കോ പോളോ. എന്നാൽ മമ്മൂക്കയുടെ അടുത്തേക്ക് കടൽ താണ്ടി എത്തിയ മാർക്കോ പോളോ ആ മാർക്കോ പോളോ അല്ല. ഈ മാർക്കോ പോളോ വാനിറ്റി വാനുകളുടെ ചക്രവർത്തിയായ ബെൻസിന്റെ മാർക്കോ പോളോയാണ്. ലണ്ടനിൽ നിന്നെത്തിയ ഈ കാരവന് ചേരുന്ന പേര് സഞ്ചരിക്കുന്ന കൊട്ടാരമെന്നാണ്. അങ്ങനെ തന്നെ പറയുന്നതാവും ശരി. മുംബൈയിലാണ് മമ്മൂക്ക ഈ വാഹനം മോഡിഫൈ ചെയ്തത്. സഞ്ചരിക്കുമ്പോഴും ടി വി ചാനൽ കാണാവുന്ന സാറ്റലൈറ്റ് സംവിധാനമാണ് ഈ കാരവന്റെ സവിശേഷതകളിലൊന്ന്. കൂടാതെ ബാത്റൂം, ബെഡ്റൂം തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. അത്യാധുനിക ഹോം തിയേറ്റർ, കിച്ചൺ എന്നിവ വേറെ. ഈ ലോകത്ത് എന്തൊക്കെ സൗകര്യങ്ങളുണ്ടോ അതെല്ലാം ആ കാരവനിലുണ്ടെന്നാണ് കേൾക്കുന്നത്. തമിഴ് ചിത്രമായ പേരൻപിന്റെ ചിത്രീകരണ സമയത്താണ് മമ്മൂക്ക ഈ കാരവൻ ഉപയോഗിച്ചു തുടങ്ങിയത്. മലയാളത്തിൽ ഗ്രേറ്റ് ഫാദർ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മമ്മൂക്ക ആദ്യമായി മാർക്കോ പോളോ കാരവൻ ഉപയോഗിച്ചിരുന്നത്. അതിനുശേഷം ഗോൾഡൻ കളറിലുള്ള ഈ മാർക്കോ പോളോ കാരവൻ അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ സൽമാൻ ഉപയോഗിച്ചു കണ്ടിരുന്നു. ദുൽഖർ സൽമാനാണ് പിന്നീട് അത് ഉപയോഗിക്കുന്നത്. ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത ഈ വാഹനത്തിന്റെ നമ്പർ 369 അല്ല എന്നുള്ളതാണ്. കാരണം മമ്മൂക്കയുടെ എല്ലാ വാഹനങ്ങളുടെയും നമ്പർ 369 ആയിരുന്നു. ഈ വാഹനത്തിന്റെ നമ്പർ KL5AL123 എന്നാണ്. മമ്മൂക്ക ആദ്യമായി സ്വന്തമാക്കിയ വാഹനത്തിന്റെ നമ്പർ 369 ആണ്. അംബാസഡർ കാർ ആയിരുന്നു. ആ കാറിന്റെ നമ്പർ 369 ആണ്. അതിനുശേഷം താൻ സ്വന്തമാക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും 369 നമ്പർ വേണമെന്ന് മമ്മൂക്ക നിർബന്ധ ബുദ്ധി പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മമ്മൂക്ക ഇപ്പോൾ ഉപയോഗിക്കുന്ന എസ് ക്ലാസ് ബെൻസ്, ഓഡി A7, ലാൻഡ് ക്രൂയിസർ, മിനി കൂപ്പർ, ജാഗ്വർ തുടങ്ങിയ കാറുകളുടെ എല്ലാം നമ്പർ 369 ആണ്. മറ്റൊരു രസകരമായ കാര്യം, ഈ മമ്മൂക്ക അനുകരിച്ച് മറ്റു പല മമ്മൂക്ക ആരാധകരും 369 നമ്പർ തേടി പിടിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ എണ്ണവും കുറവല്ല എന്നുള്ളതാണ്. പിന്നെ ഈ 369 മമ്മൂക്കയുമായിട്ടുള്ള ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റൊരു കൗതുകകരമായ കാര്യം, മമ്മൂക്കയുടെ ഫോൺ നമ്പർ അവസാനിക്കുന്നത്, പേഴ്സണൽ ഫോൺ നമ്പർ അവസാനിക്കുന്നത് 369 ആണെന്നുള്ളതാണ്. 369 മമ്മൂക്കയുമായിട്ടുള്ള ബന്ധം ഇവിടെ അവസാനിക്കുന്നില്ല. മമ്മൂക്കയുടെ മകൻ ദുൽഖർ സൽമാൻ ഉപയോഗിക്കുന്ന പേജിറോ സ്പോർട്ടിന്റെ കാറ് ആ വാഹനത്തിന്റെ നമ്പറും 369 ആണ് എന്നുള്ളതാണ് രസകരമായ കാര്യം. അപ്പൊ മമ്മൂക്കയിലുള്ള ഈ 369 ദുൽഖർ സൽമാനിലും എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് രസകരമായ ഒരു വസ്തുത. ഇന്നത്തെ ടോക്ക് ഓഫ് ദ ഡേ ഇവിടെ പൂർത്തിയാകുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം. ഗുഡ് ബൈ. ഞങ്ങളുടെ വരാനിരിക്കുന്ന പുതിയ പുതിയ പ്രോഗ്രാമുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെൽ ഐക്കണിൽ വിരലമർത്തുക. നിങ്ങളുടെ കമൻറ്റുകളാണ് ഞങ്ങളുടെ പ്രചോദനം. പുതിയ പുതിയ പ്രോഗ്രാമുകളുമായി, ടോക്ക് ഷോകളുമായി വീണ്ടും കാണാം. ഗുഡ് ബൈ.